ഷ്രാംസ് സർക്കുലർ മോഡൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ. ഇത് ഡിറൈവ് ചെയ്ത വർഷം 1954 ആണ്. ഓസ്ഗുഡും ഷ്രാമും കൂടെയാണ്. അപ്പോൾ ഷ്രാമിന് ഒരു കൂട്ടാളി കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ പറയുമ്പോൾ എപ്പോഴും വിൽബർ ഷ്രാംസ് സർക്കുലർ മോഡൽ എന്നാണ് പറയുക. ഷ്രാമിൻ്റെ ഫുൾ നെയിം വിൽബർ ഷ്രാമാണ്. ഇദ്ദേഹം വലിയൊരു പിന്നെ കമ്മ്യൂണിക്കേഷൻ എക്സ്പേർട്ടാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് ഒത്തിരി നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടാളിയായ ഓസ്ഗുഡ് എന്ന് പറയുന്ന വ്യക്തിയും കൂടെ ചേർന്നാണ് സർക്കുലർ മോഡൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ. നമ്മൾ ഇത്രയും നേരം കണ്ടിരുന്ന ഒരു ലീനിയർ അല്ലെങ്കിൽ യൂണി ഡയറക്ഷണൽ വേ ഓഫ് കമ്മ്യൂണിക്കേഷൻ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് ഇദ്ദേഹം കൺസീവ് ചെയ്തൊരു മോഡലാണ് സർക്കുലർ മോഡൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ. ഇതിലാണ് നമ്മൾ ആദ്യം ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ്റെ പല ഘടകങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ യൂണിവേഴ്സൽസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ്റെ ഡിഫറൻറ്റ് എലമെൻസ് ഒക്കെ കണ്ട സമയത്ത് നമ്മൾ എൻകോഡിംഗ് ഡീകോഡിംഗ് ഒക്കെ കണ്ടു അല്ലേ. ഈ ഷ്രാമിൻ്റെ മോഡലിലാണ് ഈ പറയുന്ന ഡീകോഡർ എൻകോഡർ ഒക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു മോഡൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് അദ്ദേഹം പ്രത്യേകമായിട്ട് ഇൻ്റർപ്രിറ്റർ എന്ന് പറയുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു മോഡൽ പ്രകാരം ഇദ്ദേഹം പറയുന്നത് എൻകോഡറും ഡീകോഡറും ഒരേപോലെയാണ്, അതായത് സോഴ്സും റിസീവറും ഒരേപോലെയാണെന്നാണ് പറയുന്നത്. അതായത് സോഴ്സ് സെൻഡ് ചെയ്യുന്ന ആളും റിസീവ് ചെയ്യുന്നയാളും തുല്യമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അവർക്ക് തമ്മിലൊരു തുല്യതയുണ്ട്. ദർ ഇസ് എ ബാലൻസ് ഇൻ കമ്മ്യൂണിക്കേഷൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം നമുക്ക് ആ ഡയഗ്രത്തിലേക്കൊന്ന് കടന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ആ ഡയഗ്രത്തിൽ ഏറ്റവും ആദ്യത്തെ സർക്കിളിൽ മൂന്നായിട്ട് അതിനെ തിരിച്ചിട്ടുണ്ട്, എൻകോഡർ, ഇൻ്റർപ്രറ്റർ, ഡീകോഡർ. അതായത് സോഴ്സിൻ്റെ ഭാഗത്ത് സംഭവിക്കുന്ന മൂന്ന് പ്രക്രിയകളാണ്. ഒന്ന് എൻകോഡിംഗ് നടക്കുന്നുണ്ട്, ഒന്ന് ഇൻ്റർപ്രറ്റിംഗ് നടക്കുന്നുണ്ട്, ഒന്ന് ഡീകോഡിംഗ് നടക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിനെ രണ്ടാമത്തെ ഒരു സർക്കിളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മെസ്സേജാണ്. പിന്നീട് അവസാനത്തെ സർക്കിളിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഡീകോഡർ, അതിൻ്റെ നേരെ വിപരീതം. ആദ്യം എൻകോഡർ, ഇൻ്റർപ്രറ്റർ, ഡീകോഡർ ആണെങ്കിൽ ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നത് ഡീകോഡർ, ഇൻ്റർപ്രറ്റർ, എൻകോഡർ എന്നാണ്. ഓക്കെ, പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മെസ്സേജ് എന്ന് പറയുന്ന വേറൊരു സർക്കിളും നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ സർക്കുലർ മോഡൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലൊന്ന് ഗ്രഹിക്കുക. അതിനുശേഷം ഇനി സോഴ്സിൻ്റെ എൻഡിൽ, അതായത് ഏറ്റവും ആദ്യത്തെ സർക്കിളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. അത് സോഴ്സാണ് അല്ലേ, അവിടെ നിന്നാണ് എപ്പോഴും കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. മെസ്സേജ് എന്ന് പറയുന്നത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഇൻഫർമേഷൻസ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ. എൻകോഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾ ഓർത്ത് നോക്കുക. എൻകോഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ സോഴ്സിൽ നിന്നാണ് എപ്പോഴും ആശയങ്ങൾ വരുന്നത് അല്ലേ. സോഴ്സാണ് ആദ്യമായിട്ട് കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇത് നടക്കുന്നത്, ഈ ആദ്യത്തെ സർക്കിള് നടക്കുന്നത് സോഴ്സിലാണെന്നുള്ളത് എപ്പോഴും മനസ്സിരുത്തുക. സോഴ്സിൽ നടക്കുന്ന എൻകോഡിംഗ് എന്താന്ന് പറഞ്ഞാൽ സോഴ്സിലുള്ള ഒരാശയം, ഒരു ഐഡിയയെ സോഴ്സ് എന്ത് ചെയ്യുന്നു, കോഡുകളാക്കി മാറ്റുന്നു അല്ലെ, ലാംഗ്വേജാക്കി മാറ്റിയിട്ട് അത് റിസീവറിലേക്ക് എത്തിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നടക്കുന്ന പ്രക്രിയ എന്ന് പറയുന്നത് എൻകോഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ സോഴ്സിന് പറയുന്ന പേര് എൻകോഡർ എന്നാണ്. ഓക്കെ, അത്രയും കാര്യം ക്ലിയർ ആണല്ലോ. അപ്പോൾ അത്രയും നടക്കുന്നു. അതിനുശേഷം ഈ മെസ്സേജ് എൻകോഡർ മെസ്സേജ് അയക്കുന്നു. പിന്നെ റിസീവിങ് എൻഡിൽ സംഭവിക്കുന്ന കാര്യം നമ്മൾ നോക്കിയാൽ ഡീകോഡിംഗ് നടക്കുന്നു. അതുകൊണ്ടാണ് റിസീവറിന് ഡീകോഡർ എന്ന് പറയുന്നത്. അതായത് ഈ എൻകോഡിങ്ങിൻ്റെ ഭാഗമായിട്ട് എൻകോഡറിൽ നിന്ന് കിട്ടിയ മെസ്സേജ് ഓക്കെ എന്ത് ചെയ്യാണ് ചെയ്യുന്നത്, അദ്ദേഹത്തിന് കിട്ടിയ ആ കോഡുകളെ ഈ പറയുന്ന റിസീവർ ഡീകോഡ് ചെയ്തെടുക്കുകയാണ്, അതായത് മനസ്സിലാക്കി എടുക്കുകയാണ്. അവിടെയാണ് ഇൻ്റർപ്രറ്റേഷൻ എന്ന് പറയുന്നത്, മനസ്സിലാക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഇൻ്റർപ്രറ്റർ. അപ്പോൾ ഈ ഡീകോഡർ അവിടെ എന്തായി മാറുന്നു, ഒരു ഇൻ്റർപ്രറ്റർ ആയി മാറുന്നു, മനസ്സിലാക്കി എടുക്കുന്ന ഒരാളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ കിട്ടിയ മെസ്സേജിന് മറുപടി കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഒരു ഫീഡ്ബാക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത് ആര്, ഡീകോഡർ. അപ്പോൾ ഈ ഫീഡ്ബാക്ക് കൊടുക്കുന്ന സമയത്ത് മെസ്സേജ് എവിടെ നിന്നാണ് ആദ്യം സ്റ്റാർട്ടാവുന്നത്, ഡീകോഡറിലാണ് സ്റ്റാർട്ടാവുന്നത്, റിസീവറിലാണ് സ്റ്റാർട്ടാവുന്നത്. അതുകൊണ്ട് തന്നെ റിസീവിങ് എൻഡിൽ, അതായത് റിസീവർ ആരായി മാറുന്നു, അവിടെ എൻകോഡറായിട്ട് മാറുന്നു. കാരണം ഫീഡ്ബാക്ക് കൊടുക്കുന്ന സമയത്ത്, അല്ലാതെ നമുക്കിപ്പം ഒരാൾ നമ്മളോട് സംസാരിക്കുന്നു, ഓക്കെ, സംസാരിച്ച് ഇപ്പം നമ്മളാണ് റിസീവർ എന്ന് കരുതുക, പിന്നീട് നമുക്ക് മറുപടി പറയുന്ന സമയത്ത് നമ്മൾ ആരായി മാറും, നമ്മൾ സോഴ്സായി മാറും അല്ലേ. അതാണ് അവിടെ സംഭവിക്കുന്നത്. നമ്മൾ സോഴ്സായി മാറുന്ന സമയത്ത് നമ്മൾ എൻകോഡർ ആവുന്നു, അത് നമ്മൾ ഫീഡ്ബാക്ക് കൊടുക്കുന്നു. പിന്നീട് റിസീവിങ് എൻഡ്, ആദ്യ സോഴ്സായിരുന്ന ആൾ റിസീവിങ് എൻഡിലേക്ക് കടക്കുന്നു, അയാൾ ഡീകോഡറായി മാറുന്നു. അയാൾ നമ്മളിൽ നിന്ന് കിട്ടിയ കോഡുകളെല്ലാം അയാൾ എന്ത് ചെയ്യുന്നു, ഇൻ്റർപ്രറ്റ് ചെയ്യുന്നു, മനസ്സിലാക്കി എടുക്കുന്നു. അങ്ങനെ അദ്ദേഹം ഇൻ്റർപ്രറ്ററായി മാറുകയും ചെയ്യുന്നു. അപ്പം കുറച്ച് കോംപ്ലിക്കേറ്റഡ് പ്രോസസ്സാണ്, എന്നാലും നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. അതായത് ഒരു റിസീവറിലും ഒരു സോഴ്സിലും റിസീവറിലും രണ്ട് പേരിലും സംഭവിക്കുന്ന രണ്ട് മൂന്ന് പ്രോസസ്സസ് ഉണ്ട്. അത് അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഈക്വൽസ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പോലെയാണ്. അതായത് ബാലൻസ് ഇൻ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് റിസീവർ വെറും റിസീവറല്ല, അദ്ദേഹം ആ കാര്യങ്ങൾ കേട്ടിട്ട് മറുപടി കൊടുക്കുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ടാണ് അവിടെ ഒരു ഈക്വാലിറ്റി ഇൻ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. അപ്പം സോഴ്സിൻ്റെ എൻഡിൽ സോഴ്സ് ഒരു എൻകോഡർ ആവുന്നുണ്ട്, ഇൻ്റർപ്രറ്റർ ആവുന്നുണ്ട്, ഡീകോഡർ ആവുന്നുണ്ട്. എൻകോഡർ ആവുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ സോഴ്സ്
ദിവസം മെസ്സേജ് പിന്നെ റിസീവറിലേക്ക് കൊടുക്കുന്ന സമയത്താണ്. റിസീവർ മെസ്സേജ് സ്വീകരിക്കുകയും പിന്നീട് റിസീവർ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുകയും പിന്നീട് മറുപടി കൊടുക്കുന്ന സമയത്ത് റിസീവർ എൻകോഡറായിട്ട് മാറുകയും ആ മറുപടി മറുപടി സോഴ്സ് സ്വീകരിക്കുന്ന സമയത്ത് സോഴ്സ് എന്തായി മാറുന്നു, ഡീകോഡർ, കാര്യങ്ങൾ മനസ്സിലാക്കി ഇൻ്റർപ്രറ്റർ ആവുകയും പിന്നീട് ഡീകോഡ് ചെയ്യുകയും ചെയ്യുന്നു. ഇത്രയും പ്രോസസ്സാണ് അതിൻ്റെ അകത്ത് നടക്കുന്നത്. പക്ഷേ ഇതിനെതിരെ ഒത്തിരി ക്രിറ്റിസിസംസ് നിലവിലുണ്ട്. കാരണം ഒരിക്കലും ബാലൻസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കാര്യമല്ല എന്നാണ് പറയുന്നത്. കാരണം നമുക്കറിയാം ഏത് കമ്മ്യൂണിക്കേഷൻ നമ്മൾ ഏതൊരു ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേഷൻ നമ്മൾ എടുത്തു നോക്കിയാലും നമുക്കറിയാം നമ്മളിപ്പോൾ ഒരാളോട് സംസാരിക്കുകയാണ്, അപ്പം അയാൾക്ക് അതേപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ അതേപോലെ തന്നെ അതിനെ നമുക്ക് തുലനം ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു അതേപോലെ തന്നെ മറുപടി റിസീവിങ് എൻഡിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കില്ല. ഇപ്പം നമ്മൾ ക്ലാസ് റൂം കമ്മ്യൂണിക്കേഷൻ തന്നെ ഫോർ എക്സാമ്പിൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ബാലൻസ് ഉണ്ടോ അതിന്? ഇല്ല, പലപ്പോഴും അല്ലേ. ടീച്ചറായിരിക്കും എപ്പോഴും ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുക. അപ്പം അങ്ങനെ ഒരു ബാലൻസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ പല സാഹചര്യങ്ങളിലും പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ട് തന്നെ ഈ കമ്മ്യൂണിക്കേഷൻ മോഡലിന് ഒത്തിരിയേറെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞാലും ഒരു ഫീഡ്ബാക്ക് എന്നുള്ള രീതിയിൽ ടു വേ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു പാർട്ടിസിപ്പേറ്ററി കമ്മ്യൂണിക്കേഷൻ ഇൻട്രാക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ മോഡലിലേക്കൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ള ഏറ്റവും ഭംഗിയുള്ള ഒരു മോഡലായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന ഒരു മോഡൽ എന്ന് പറയുന്നത് ഈ പറയുന്ന ഷ്രാംസ് സർക്കുലർ മോഡൽ ഓഫ് കമ്മ്യൂണിക്കേഷനാണ്.